Dear students, welcome back to my channel. Homework class in the video, Ella Kutagarkum Swagadam. In the Namlada Malayalath in the class and Diarno, Ella in class of Kando, and the Namla Padishundirikinada, Namada Manya Pavada and the Kadayana Le. Kanya class in Namla Kadamudu and I had to watch it and Diarno Le. Manya Pavada, Agrechakupan good take Kurchum, other than the Wangi Chodkan Kadiadar in the Mada Vidakala Kurchum. പിന്നീട് എന്താ കഥയിൽ സംഭവിക്കുന്നത്? അച്ഛനും അമ്മയും തീരുമാനിക്കുകയാണ് അല്ലേ മഞ്ഞപ്പാവാട വാങ്ങിക്കൊടുക്കാമെന്ന്. എങ്ങനെയാണ് വാങ്ങിക്കൊടുക്കുന്നത്? അമ്മ ശേഖരിച്ച് വെച്ച കുറച്ച് നാണയത്തുട്ടുകൾ ഉണ്ടായിരുന്നു അല്ലേ ഒരു പാത്രത്തിൽ. അത് എടുത്തിട്ട് കുട്ടിക്ക് ഒരു മഞ്ഞപ്പാവാട വാങ്ങാനായിട്ട് അമ്മ തീരുമാനിക്കുകയാണ്. ആ നാണയങ്ങൾ, ആ ശേഖരിച്ച് വെച്ച പണം, അവൾക്കൊരു കൊച്ചനുജൻ ഉണ്ടാകുമ്പോൾ ഒരു അരഞ്ഞാണം വാങ്ങാൻ വേണ്ടി അമ്മ ശേഖരിച്ച് വെച്ചതാണ് അല്ലേ. അപ്പം അത് ഈ കുട്ടിക്ക് അറിയാം. അപ്പം അച്ഛനും അമ്മയും തമ്മിൽ ഇത് സംസാരിക്കുന്നത് കേട്ടപ്പോൾ കുട്ടി എന്ത് ചെയ്തു? അമ്മ ആ പാത്രം ഉടയ്ക്കുന്നതിന് മുൻപേ തന്നെ കുട്ടി ചെന്നിട്ട് അമ്മയുടെ കയ്യിൽ പിടിക്കുന്നു. അവിടെ വരെയല്ലേ നമ്മൾ കഥ പഠിച്ചത്? ഓക്കെ, ഇന്ന് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നൊരു പ്രവർത്തനം ഉണ്ടായിരുന്നു. എന്താണ്? എന്തെല്ലാം സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് അല്ലേ. കഥയിലെ കുട്ടിക്കൊരു പേര് നൽകാമോ കുഞ്ഞനുജനെക്കുറിച്ച് അവൾ എന്തെല്ലാം സ്വപ്നങ്ങളായിരിക്കും കണ്ടിരിക്കുക, എഴുതി നോക്കൂ. നമ്മളിത് എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും. ഞാനും മാതൃകയായിട്ടൊന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ടീച്ചർ ഇന്ന് ക്ലാസ്സിൽ മറ്റൊരു കുട്ടി എഴുതിയത് വായിച്ചു തന്നു, എന്നിട്ട് നിങ്ങൾ എഴുതിയതൊക്കെ അതുപോലെയാണോന്ന് നോക്കാൻ പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്യാനാണ് പറഞ്ഞത്? ഒരു പേപ്പറിലേക്ക് നിങ്ങൾ എഴുതിയത് എടുത്തെഴുതാൻ പറഞ്ഞു അല്ലേ. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എഴുതിയൊന്ന് വായിച്ചു നോക്കിയാലോ. കഥയിലെ പെൺകുട്ടിയെ നമുക്ക് അമ്മു എന്ന് വിളിക്കാം. അച്ഛൻ്റെയും അമ്മയുടെയും പൊന്നോമനയാണ് അവൾ. എപ്പോഴും കളിച്ചും രസിച്ചും നടക്കാൻ അവൾക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ തനിക്ക് കളിക്കാൻ ആരുമില്ല എന്നവൾ എപ്പോഴും അമ്മയോട് പറയും. അപ്പോഴാണ് അമ്മ അവൾക്ക് കൂട്ടായി ഒരു കുഞ്ഞനിയൻ വരുമെന്ന് പറഞ്ഞത്. പിന്നീട് അവളുടെ ചിന്ത മുഴുവൻ കുഞ്ഞനിയനെക്കുറിച്ചായിരുന്നു. അവനോടൊപ്പം കളിക്കുന്നതും അവനെ ലാളിക്കുന്നതും എല്ലാം സ്വപ്നം കണ്ടു. തൻ്റെ അനിയന് കൊടുക്കാനായി അവൾ കുഞ്ഞു പാവകൾ സൂക്ഷിച്ചു വെച്ചു. തനിക്ക് കിട്ടിയ മയിൽപ്പീലിത്തുണ്ടുകളും മുത്തുകളും എല്ലാം അവൾ ഒരു കുപ്പിയിൽ ശേഖരിച്ചു വെച്ചു. ഇതെല്ലാം കുഞ്ഞനിയനുള്ള അവളുടെ സമ്മാനങ്ങളാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഒരു കുടുക്കയിൽ നാണയത്തൊട്ടുകൾ ഇടുന്നത് അവൾ കണ്ടു. അതെന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് കുഞ്ഞനിയന് അരഞ്ഞാണം വാങ്ങിക്കാനാണെന്നാണ്. അന്ന് അവൾക്ക് വലിയ സന്തോഷമായി. തൻ്റെ അനിയൻ എത്രയും പെട്ടെന്ന് വരാൻ അവൾ പ്രാർത്ഥിച്ചു. ഇതായിരുന്നു നമ്മൾ എഴുതിയത് അല്ലേ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെയൊക്കെ മാറ്റങ്ങൾ വരുത്തി കുഞ്ഞനിയനെക്കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ ചേർത്ത് നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? നമ്മൾ അക്ഷരങ്ങൾ ശരിയാക്കി എഴുതിയിട്ടുണ്ടോയെന്ന് നോക്കണം. ചിഹ്നങ്ങൾ ശരിയായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നോക്കണം. മികച്ച തുടക്കം ഒടുക്കം ഇവയുണ്ടോ എന്ന് നോക്കണം. പിന്നെയോ? ഭാവന പ്രയോഗിച്ചിട്ടുണ്ട്. വാക്മയ ചിത്രങ്ങളുണ്ട്. എന്താണ് വാക്മയ ചിത്രങ്ങൾ? വാക്കുകൾ കൊണ്ടുള്ള ചിത്രങ്ങൾ അല്ലേ. നമ്മളിപ്പോൾ എഴുതുന്ന കൂട്ടത്തിൽ ഒരാളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അവരെ കാണാത്ത തന്നെ അയാളെക്കുറിച്ചുള്ള എല്ലാം നമുക്ക് കിട്ടണം അല്ലേ. നല്ല പ്രയോഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മനസ്സിൽ തട്ടുന്ന സംഭവ വികാസങ്ങളുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? നല്ല രീതിയിൽ എഴുതിയിട്ടുണ്ടെന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഉണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം നിങ്ങൾ എഴുതിയത് ഒരു പേപ്പറിലേക്ക് എഴുതി നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് എന്താ പറഞ്ഞ ടീച്ചർ? ടീച്ചർ ഒരു പാട്ട് പാടി തന്നല്ലേ കൊച്ചനുജനെക്കുറിച്ച്. എനിക്കുമുണ്ടൊരു കൊച്ചനുജൻ, പല്ലില്ലാത്തൊരു കൊച്ചനുജൻ. രണ്ട് വരികളാണ് ടീച്ചർ പറഞ്ഞു തന്നത്. നിങ്ങളോട് കുറച്ചുകൂടെ വരികൾ എഴുതി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. മിസ് ഇവിടെ കുറച്ച് എഴുതിയിട്ടുണ്ട്, നമുക്ക് വായിച്ചു നോക്കാം. പുഞ്ചിരി തൂകും കൊച്ചനുജൻ, കൈകൾ കൊട്ടും കൊച്ചനുജൻ. എനിക്കുമുണ്ടൊരു കൊച്ചനുജൻ, പിച്ചവയ്ക്കും കൊച്ചനുജൻ, പാട്ടുപാടും കൊച്ചനുജൻ, എൻ്റെ പൊന്നു കൊച്ചനുജൻ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വരികൾ എഴുതി ചേർക്കാമല്ലോ അല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ വരികൾ എഴുതി ചേർത്ത് ഈ പാട്ടൊരു വലിയ പാട്ടാക്കി മാറ്റുക. ഓക്കെ, ഇനി അടുത്ത പ്രവർത്തനം എന്താ? സങ്കൽപ്പിച്ചെഴുതുക. ഈ കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലെ ഒരാളായിരുന്നുവെങ്കിൽ പിറന്നാളിന് എന്തെല്ലാമായിരിക്കും നിങ്ങൾ ഒരുക്കുക? ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറയണം. പിന്നെ എന്താ പറഞ്ഞേ? അവൾക്ക് ആശംസ നേർന്നുകൊണ്ട് കത്ത് തയ്യാറാക്കുക. ആ പ്രവർത്തനം അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്തതിന് ശേഷം എഴുതാമെന്നാണ് ടീച്ചർ പറഞ്ഞത്. അപ്പം നമുക്കിതിലെ ആദ്യത്തെ പ്രവർത്തനം ചെയ്യാം. അതായത് ഈ കുട്ടി നിങ്ങളുടെ ക്ലാസ്സിലായിരുന്നെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ഒരുക്കുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്ന്.
ആ പിറന്നാൾ മരം നടാം അല്ലേ അതവിടെ പറഞ്ഞിട്ടുണ്ട് പിന്നെയോ മിഠായി വിതരണം ചെയ്യാം അല്ലേ കേക്ക് മുറിക്കാം അതുപോലെ തന്നെ പിറന്നാൾ കാർഡുകൾ നിർമ്മിക്കാം അല്ലേ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പിറന്നാൾ കാർഡുകൾ നിർമ്മിക്കാം തോരണങ്ങൾ കൊണ്ട് ക്ലാസ് അലങ്കരിക്കാം പിന്നെയോ സമ്മാനങ്ങൾ കൊടുക്കാം അല്ലേ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ ഇനി നിങ്ങൾ ആലോചിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുക എന്നുള്ളത് എന്നിട്ട് ഇതിൻ്റെ ബാക്കിയായിട്ട് അതുകൂടെ എഴുതി ഈ പ്രവർത്തനം പൂർത്തിയാക്കുക ഓക്കെ പിന്നെ എന്താ ക്ലാസ്സിൽ പറഞ്ഞത് ആ ഡോക്ടർ കെ ശ്രീകുമാറിനെ കുറിച്ച് അല്ലേ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ആരാണ് ഡോക്ടർ കെ ശ്രീകുമാർ അദ്ദേഹമാണ് നമ്മുടെ മഞ്ഞപ്പാവാട എന്ന കഥ എഴുതിയ ആൾ അല്ലേ അപ്പം അദ്ദേഹം കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് കഥകൾ എഴുതിയിട്ടുള്ള ഒരു സാഹിത്യകാരനാണ് അപ്പം അദ്ദേഹം ആ കഥ എഴുതിയ സംഭവമൊക്കെ പറഞ്ഞു എന്താ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് അല്ലേ അതിനെ ബേസ് ചെയ്താണ് ഈ കഥ എഴുതിയിരിക്കുന്നത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൻ്റെ ക്ലാസ്സിൽ ആ വളരെ ദാരിദ്രാവസ്ഥയിൽ നിന്ന് വരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു അല്ലേ കീറിയ ഉടുപ്പുമൊക്കെ ധരിച്ച് വരുന്ന ആ കുട്ടി ആ കുട്ടിക്ക് ഒരു പാവാട എല്ലാവരും കൂടെ കൂടി വാങ്ങിക്കൊടുത്തു അല്ലേ ആ ഓർമ്മയിൽ നിന്നാണ് അദ്ദേഹം മഞ്ഞപ്പാവാട എന്നൊരു കഥ എഴുതാനായിട്ട് ഇടയായത് ഓക്കെ അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള നല്ല കഥകളൊക്കെ വായിക്കണം നമുക്ക് അതിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും ഈ കഥ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത്രയ്ക്കും ആഗ്രഹിച്ച ഒരു മഞ്ഞപ്പാവാട വേണമെന്ന് കൊതിച്ചിരുന്ന കുട്ടി തൻ്റെ അനുജനെക്കുറിച്ച് ഓർത്തപ്പോൾ അല്ലെങ്കിൽ തൻ്റെ അനുജനോടുള്ള സ്നേഹം നിമിത്തം അവസാനം ആ മഞ്ഞപ്പാവാട ഉപേക്ഷിക്കുകയാണ് അല്ലേ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ് അത്തരത്തിലുള്ള നല്ല നല്ല സന്ദേശങ്ങൾ നമുക്ക് തരുന്ന കഥകളൊക്കെ വായിക്കണം ഓക്കെ അപ്പോൾ കുറച്ച് പുസ്തകങ്ങളൊക്കെ ടീച്ചർ പറഞ്ഞു തന്നല്ലേ ബാലകഥ സാഗരം മൂന്ന് വോളിയും അതുപോലെ നമ്മുടെ നാടോടി കഥകളും ഐതിഹ്യങ്ങളും സോവിയറ്റ് നാട്ടിലെ നാടോടി കഥകളും ബാലകഥകളും പറയിപ്പറ്റ പന്തിരുകുലം ഈസോപ്പ് കഥകൾ പഞ്ചതന്ത്രം കഥകൾ ഗീതോപദേശം കഥകൾ ബീർബൽ കഥകൾ തെന്നാലിരാമൻ കഥകൾ ആയിരത്തൊന്ന് രാവുകൾ ഐതിഹ്യമാല ഹരിതം ബുക്സ് അതുപോലെ തന്നെ ചിലപ്പതികാരം മണിമേഖല നിറമുള്ള നന്മകൾ പട്ടുതൂവാല കടലോളം കഥകൾ കഥാ സരിത്ത് സാഗരം ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾ പറ്റുമെങ്കിൽ കളക്റ്റ് ചെയ്യുക വായിക്കാനായിട്ട് ശ്രമിക്കുക ഇപ്പം നിങ്ങൾക്ക് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ സ്കൂളൊക്കെ തുറന്നു കഴിയുമ്പോൾ നമുക്ക് ലൈബ്രറികളിൽ നിന്നൊക്കെ ഇത്തരം പുസ്തകങ്ങളൊക്കെ ശേഖരിക്കാമോ എന്നൊക്കെ നോക്കാം ഇപ്പോൾ വീടുകളിലുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കുക ഓക്കെ അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എല്ലാവരും പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയാക്കുക ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം ബൈ